ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ജിതു എന്ന ചാനൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഉമ്മയും കുട്ടികളും ഒക്കെ ഇവിടെ സുഖമായിട്ട് പോകുന്നു, മാഷാ അല്ലാ, അൽഹംദുലില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും, പിന്നെ വിരുന്ന് പോക്കും, അതിൻ്റെ ഇടയിലെ ഓരോ ദോശ ചുടുന്നതും കടല കറി ഉണ്ടാക്കുന്നതും ഒക്കെ ഒരു വീഡിയോ ഇട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കി, ഇതിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല. അതിൽ തന്നെ തൊട്ടടുത്തുള്ള തന്നെ ഇതിനെ പ്രസ് ചെയ്ത് ഓളൊന്നും കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകലേ. അപ്പോൾ ഇത് കഴിഞ്ഞ ശനിയാഴ്ച ഞാനൊക്കെ വീഡിയോ ഉണ്ടത്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്നാണെന്ന് മാത്രം. പിന്നെ നമ്മൾ കല്യാണത്തിൽ പോയിന്നല്ലോ, 13-ാം തീയതി. അതിൻ്റെ ഒരു ബാക്കി വീഡിയോ ഇത് വിരുങ്ങളോടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടോ. അപ്പോൾ ഇതാ ഞാൻ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ ശനിയാഴ്ച രാവിലെ 11 മിന്നും നമുക്ക് മദ്രസിലപ്പോൾ വീഡിയോ എടുക്കാൻ വെച്ചാൽ, അപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഗ്രീൻ പീസ്. ഞാൻ അതിലേക്ക് തന്നെ ഇനി കുറച്ചവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ വട വെക്കണ്ട വിചാരിച്ചിട്ട് അതിലേക്ക് മഞ്ഞളും പച്ചമുളകൊക്കെ ചേർത്തിട്ട് പാകത്തിന് ഉപ്പും പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ ഈ കുക്കറിൽ വെച്ചെടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 3-4-5 ഡീസലടിച്ച് നമുക്ക് ഓഫാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ തേങ്ങ ചെറുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഇവിടെ മുന്നോടി വെക്കാം. അപ്പോൾ അതാ കറിക്കുള്ള തേങ്ങ ഞാനിവിടെ ചെറുകാൻ പോകാം കേട്ടോ. അപ്പോൾ അതായത് വെളുത്തുള്ളും ചുവന്നുള്ളി കെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അരച്ചിട്ടുണ്ട് വരാം കേട്ടോ. അടുത്ത പരിപാടി വെച്ചാൽ ഉഴുന്ന ദോശയൊക്കെ ഉള്ളത് ഞാൻ മാവ് തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാവ് ഇതാ ഇങ്ങനെ കേട്ടോ, രൂപ വല്ലാതെ പൊന്തിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കറി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു വിസിൽ അടിക്കും കേട്ടോ, ഒരു 4-5 വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മാവ് ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കട്ടോ, ഒന്ന് നീരിഞ്ഞൊന്ന് ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഒക്കെ ചേർത്ത് നന്നാക്കിയിട്ട് മിക്സ് ചെയ്യുക. ഇതൊക്കെ എന്താ അടുത്ത പരിപാടി. ഇത് ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ വെച്ചാൽ ഞാൻ ഒരു 1.5 മാഗി അരി കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു 1-2 പിടി ഉഴുന്നും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പാകത്തിന് ഞാൻ ചോറ് ബാക്കിയുണ്ടാവില്ല, അതും കൂടി ചേർത്തിട്ട് അരച്ചിട്ടുണ്ട്. ഞാൻ പാകത്തെ മാവാക്കിയിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ഞാൻ ഇതിൽ അരിൻ്റെ ഒപ്പത്തിനൊപ്പമല്ല വെള്ളം കേട്ടോ, അങ്ങനെ അരച്ചുകാണ്ട് ഞാൻ റൈസ് കുക്കറൊക്കെ ഇറക്കി ഞാൻ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ദോശ ചൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിലൊക്കെ ഞാൻ സോറി ചട്ടി കടുപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓയിലെ ഒരു പ്ലേറ്റിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബ്രഷ് ചെയ്തിട്ട് ഞാൻ ചട്ടിയിൽ തുടച്ചിട്ട് ദോശ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ദോശ ചുടല. അപ്പോൾ ദോശ ചുടല കഥ നടക്കുന്നുണ്ട് കേട്ടോ, നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് കുക്കറിൽ ആവിക്കെ കളഞ്ഞിട്ട് ഞാൻ നമ്മൾ കടലക്കറി വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ കടല വെന്തിട്ട് അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്തി കൊടുക്കാൻ ഉണ്ടോ. അപ്പോൾ അത് ചേർത്തി കൊടുത്തിട്ട് അപ്പോൾ ഇതൊന്ന് തുള്ളിച്ചെടുക്കുക. ഈ ഒരു കടലക്കറിയും മാത്രമല്ലത് ഒരു മുമ്പൊരിക്കല് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞാൻ തുള്ളിയിട്ട് ഇത് ഓഫാക്കി എടുക്കാൻ. ഇനി എന്താ വെച്ചാൽ ഇതൊന്ന് വറുത്തെടുക്കും കേട്ടോ. അതിപ്പോൾ ഞാൻ വറുക്കുമെന്ന് നോക്കട്ടെ എന്തൊക്കെയാണ് ഇത് ചെയ്തത്. വീഡിയോ കാണട്ടെ കേട്ടോ. ഞാൻ ഇപ്പോൾ അതാ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കറി ഇവിടെ തുള്ളി വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഓഫാക്കി എടുക്കാം. അപ്പം ഇത് വറക്കണം കേട്ടോ. അപ്പം ഇനി വറക്കാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് മിച്ച കറിവേപ്പിലയും പിന്നെ ചുവന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുണ്ടെങ്കിൽ കടുകൊക്കെ ഇട്ടെടുക്കുക, കുറച്ച് അല്ലെങ്കിൽ ചീരമുളക് അങ്ങനെയൊക്കെ വേണം ഇതിൻ്റെയൊക്കെ ഇട്ട് വെക്കുക. അപ്പം ഞാൻ ആദ്യം അതിലേക്ക് ഇട്ട് വെക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇപ്പോൾ ഇനി ഇടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ വെളിച്ചെണ്ണയിലേക്ക് ഇനി വെളുത്തുള്ളി ചുവന്നുള്ളി കറിവേപ്പിലൊക്കെ ഇട്ടെടുക്കുക കേട്ടോ. കടുക ഞാൻ ഇട്ടെടുക്കണോ നോക്കുന്ന മതി. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോ. അപ്പം ഇതിലേക്ക് ഇതാ നമ്മൾ വേവിച്ച് വെച്ച കറി ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പം നല്ല നമ്മളെ സൂപ്പർ ടേസ്റ്റി കറി ഉണ്ടോ. അപ്പോൾ ദോശയ്ക്ക് പറ്റിയൊരു കറി ഉണ്ടോ. അപ്പം നല്ല
ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ ദോശ ചുടലും നമ്മുടെ കറി ഉണ്ടാക്കലും ചായ ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ കുട്ടികൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ചായ കുടിക്കണം കേട്ടോ. അപ്പൊ തന്നെ ഞാൻ കുക്കർ ഒന്നും കൂടി ഒന്ന് കഴുകിക്കാണ്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ചായ കൊടുക്കുക. അപ്പോൾ മിന്നമോളോടൊക്കെ ഞാൻ കൈ കഴുകി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിതുമോളോട് കഴുകി കൊടുത്തത് അവനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം സൂപ്പർ ടേസ്റ്റി ദോശയും നമ്മൾ എന്താണ് ഗ്രീൻ പീസിൻ്റെ കറി കൂടെ റെഡി ആയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില എന്താണ് ദോശ കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അമ്പാടത്തെ കാഴ്ചയാണ് കാണുന്നത്. പുള്ളിപ്പാടത്തെ മൂത്തമ്മേൻ്റെ വീട്ടിലത്തെ അച്ഛനെ. അപ്പോൾ അവിടെ ജിതുമോനൊക്കെ സൈക്കിളൊക്കെ ഇങ്ങനെ വണ്ടി കയറ്റി ഇങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നാണ്ട് വീടെടുത്തു അതോട്ടിപ്പം വീടെടുത്തത് മാത്രം. പിന്നെ അതാ കുട്ടികളെ കളി സാധനങ്ങളൊക്കെ ഇട്ടേക്കണേ എഴുതിട്ടാ പിന്നെ കളിക്കോപ്പും സാധനങ്ങളൊക്കെ തന്നെ ഈ ഒരു ബാഗിനകത്ത് ഒതുങ്ങിക്കോളും വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി കണ്ട് വീട് എടുത്തച്ചാൻ കേട്ടോ. ഇപ്പോൾ ഒരു വീട് മാത്രമില്ല ഒരു കുട്ടികളെ വീട്. അപ്പോൾ അതാ നമ്മുടെ അടുത്ത് കാഴ്ചപ്പോഴും താറാവും ഇതൊക്കെ പിന്നെ ഇത് വീടൊക്കെ അയക്കുന്നില്ലേ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ കുട്ടികളങ്ങനെ അവിടെ അടിപൊളിയായിട്ട് അങ്ങനെ കളിക്കാൻ കേട്ടോ. ഇപ്പം ജിതുമോനൊന്നും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ വണ്ടിയിൽ തന്നെ കളിച്ചോട്ട് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ എനിക്ക് പണി കിട്ടുന്നു. ഞാനിങ്ങനെ അകത്തൊന്നും കാണില്ല കേട്ടിട്ട് ഞാൻ അവിടെ തന്നെ കളിച്ചോട്ട് കേട്ടിട്ട് ഞാൻ പുറത്തിറക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ അവിടെ ഇരുന്നപ്പം നീ പുറത്തു കൂടി ഒക്കെ വീടെടുത്ത് പോകാൻ കേട്ടോ. കുറച്ച് ചെടികളൊക്കെ നമ്മൾ വീടെടുക്കാൻ വിചാരിച്ചാലേ വീടെടുക്കാൻ വേണ്ടി വന്ന നേരം ശരിയായില്ല കേട്ടോ. ഒന്ന് നല്ല വെയിലില്ല നേരത്തെ രാവിലെ ആണെങ്കിൽ തീരെ പറ്റായിട്ടും പോയി ഇങ്ങനെ ഭയങ്കര ചുമ കേട്ടോ. ആ ചുമ ഉണ്ടായതുകൊണ്ട് ഞാൻ അപ്പോഴും ഞാൻ പുറത്ത് തരുന്നില്ല. നല്ല മഞ്ഞും തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അത് കൂടും വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങാതിരുന്നു. പിന്നെ ഞാൻ പോകുന്ന പിന്നെ കുട്ടികളും ഒക്കെ ഒപ്പം പോയി വിചാരിച്ചിട്ട് അങ്ങനെ പോകാതിരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണാതെ പുറത്തിറങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ വീഡിയോ ഉണ്ടത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ട് എങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരോട് കൂടി പറയാനും ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് പ്ലീസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പുള്ളിപ്പാടം മൂത്തമ്മയുടെ വീട്ടിലുള്ള കാഴ്ച. പിന്നെ കുറച്ച് ചെടികളും ഇതൊക്കെ അതാ വീടിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീട് നിങ്ങൾ കണ്ടങ്ങനെ മനസ്സിലാക്കട്ടോ ചെടികളെ ഏതാ ഇതൊക്കെയൊക്കെ ആന്തുറിയ പിന്നെ മണി പ്ലാന്റിന്റെ ചെടി അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വീട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ അമ്മോൻ്റെ മകളെ വീട്ടിൽ ഒന്ന് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ കുളിയും കാര്യങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ അമ്മോൻ്റെ വീട്ടിൽ ഒന്ന് പോകണം. അപ്പോൾ അമ്മോൻ്റെ വീട്ടല്ല അമ്മോൻ്റെ മകളെ കെട്ടിച്ച വീട് അവിടുത്തെ അടുത്താണ്. അപ്പോൾ അടുത്തൊന്ന് പോകാം. ഏതായാലും അവിടെ വരെ വന്നില്ലേ. അപ്പം ഞാൻ അങ്ങോട്ട് കൂടി ഒന്ന് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ 13-ാം തീയതി മമ്പാട് ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ അവിടെ ഈ അമ്മോൻ്റെ മകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് ഞങ്ങളുടെ അമ്മേൻ്റെ മകള് അവിടുത്തെ മൂത്താപ്പാൻ്റെ മരുവളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കല്യാണത്തിൽ അങ്ങനെ കണ്ടു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകാതെ ഞങ്ങൾ നേരെ മൂത്തമ്മാൻ്റെ വീട്ടിൽ പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ രാത്രി അങ്ങനെ പോയി. പിന്നെ മൂത്തമ്മാൻ്റെ ഈ പുള്ളിപ്പാറത്തെ ഈ വീട്ടിൽ താമസിച്ച് പിന്നെ ഞങ്ങൾ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്മോൻ്റെ മകളെ വീട്ടിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുന്നുണ്ട് ചോദിച്ചാണ്. അപ്പോൾ വരുന്നില്ല ഞങ്ങൾ പോകാൻ നേരത്തെ വരാറിഞ്ഞാണ്ട് അങ്ങനെ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയിൽ ഇവിടെ ഇവിടേക്ക് വെച്ചിട്ടുണ്ട് അതൊക്കെ കഴിച്ച്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ.
കാരണം ഉമ്മയും ഇങ്ങനെ അല്ലാത്തതിന് ഒരുപാട് വീടെടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അമ്മേന്റെ മകളെ വീട്ടിലെത്തി. അപ്പൊ അവിടെ നിന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഭക്ഷണം ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊറാട്ട, പപ്പിരി എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയമ്പൊരി എല്ലാം ഒന്നും വേണ്ട എന്നൊന്നും കേൾക്കില്ല. ഏതായാലും അങ്ങനെ അമ്മേന്റെ മകളെ വീട്ടിലെത്തി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഒരു വീട്. പിന്നെ അവർക്ക് എത്തുന്നതും പോകുന്നതും ഇല്ല, വീട് ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പൊ അവിടെ ഒന്നാമത് എനിക്ക് കഴിഞ്ഞിട്ടില്ല, കാരണം കുട്ടി ഇങ്ങനെ കഴിഞ്ഞിട്ടാകുമ്പോൾ കഴിയില്ല. പിന്നെ വണ്ടിയിൽ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു വണ്ടിക്കാട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ അന്ന് കല്യാണം കഴിഞ്ഞ് പോകുന്നതും ഈ ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഈ ഒരു വണ്ടിക്ക് ആകുമ്പോൾ എനിക്കത് വീടെടുക്കണമെന്നും കഴിയില്ലോട്ടെ. പിന്നെ ഇരിക്കലൊക്കെ ആകുമ്പോൾ അങ്ങനെ കുട്ടീനെ പിടിച്ചൊന്നും വീടെടുക്കാനും കഴിയില്ല. പിന്നെ മിന്നുമ്പോക്കും കഴിയില്ലോട്ടോ ഈ ഒരു വണ്ടിയിലൊന്നും. അപ്പൊ അങ്ങനെ അത് വേണ്ട വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഏതായാലും ഞങ്ങൾ അമ്മോന്റെ മകളെ വീട്ടിൽ കൊണ്ട് പോയിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ ചായ കുടിച്ച് ഇറങ്ങാണ് കേട്ടോ. അവിടുന്ന് ചായ കുടിച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഞങ്ങളെ അമ്മയുടെ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. പിന്നെ പോന്നപ്പോൾ തന്നെ ഞങ്ങൾ ആക്കി തരാൻ വേണ്ടി പോന്നപ്പോൾ തന്നെ ഞങ്ങൾ കൂട്ടമ്മേൻ്റെ മകനും മരുകളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ അമ്മയുടെ വീട്ടിൽ എത്താൻ നേരത്തെ തന്നെ രണ്ട് അമ്മമാരോടൊക്കെ ഒന്ന് പോയാലും വിചാരിച്ച പകുതി കൂടെ ഒക്കെ പോയി. പിന്നെ അമ്മമാരോടൊക്കും അമ്മമാരുടെ മക്കളുടെ വീട്ടിലൊക്കെ പോയി അങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കില്ല. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനും ഇൻഷാല്ല മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ ബൈ. താങ്ക് യു.